ഇതാ നമ്മുടെ ഇന്നത്തെ സ്റ്റാർ. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഫുൾ ഓൺ ഫുൾ പവറിലാണ് നമ്മൾ വന്നേക്കുന്നത്. ഭയങ്കര സന്തോഷമാണ്. എന്താ പറയാ, അപ്പൊ ആ സന്തോഷം എത്ര പെട്ടെന്ന് നിങ്ങളോട് പങ്കുവയ്ക്കാൻ വേണ്ടിട്ട് ഞങ്ങള് ഇന്ന് സംഭവങ്ങളെല്ലാം റെഡിയാക്കി വെച്ചിരിക്കുന്നത്. അതെ അതെ അതെ, കുറച്ച് ദിവസമായി നമ്മളൊരു കാര്യം സെറ്റ് ആക്കാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു അല്ലെ. കഴിഞ്ഞ ദിവസം ലൈവിൽ നമ്മൾ ചെറുതായിട്ട് സൂചന തന്നായിരുന്നു. അതെ അതെ, നമുക്ക് പുറത്ത് പോയി വീഡിയോ പിടിക്കണം നമ്മൾ എപ്പോഴും പറയാറുണ്ട്. പക്ഷെ പുറത്ത് പോയി വീഡിയോ പിടിക്കുമ്പോൾ നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടൊരു സംഭവം വേണമായിരുന്നു. അപ്പൊ ആ ഒരു സാധനം ഞങ്ങള് ഓൺലൈനിൽ ബുക്ക് ചെയ്ത് കമ്പനിയിൽ തന്നെ ഇവർക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല ചേട്ടാ, ബുക്ക് ചെയ്ത് ഇവിടെ എത്തിയിട്ടുണ്ട്. വേറെ ഒന്നും അല്ല, നമ്മുടെ പുതിയ ഗോപ്രോ ഹീറോ 9. അപ്പൊ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വ്ളോഗിങ് ചെയ്തപ്പോ തൊട്ടുള്ള നമ്മുടെ ശരിക്കും ഒരു ഡ്രീം ആയിരുന്നു രമേശ് ചേട്ടാ. എനിക്ക് അത്രയ്ക്കൊന്നും എനിക്ക് അതിനെ പറ്റിയൊന്നും അറിയത്തില്ല കേട്ടോ. എന്നോട് അങ്ങനെയല്ല, വിഷ്വൽസ് കാണുമ്പോൾ ഇങ്ങനെ വിഷ്വൽ അങ്ങനെ ഒടിഞ്ഞു വരണം, അങ്ങനെ വരണം, ഇങ്ങനെ വരുമ്പോ ഭംഗിയുണ്ട് എന്നൊക്കെ പറയും. പല പല ആൾക്കാർ ഇപ്പം ഈ സുഹിതാട്ടിന്റെ ഒക്കെ വീഡിയോ ഒക്കെ കണ്ടു കഴിയുമ്പോഴത്തേക്ക് എന്താ പറയാ, അതുപോലെ മറ്റേ വലിയ വലിയ ബ്ലോഗേഴ്സിന് എല്ലാം തന്നെ അങ്ങനെ തോന്നുന്നുണ്ട്. നല്ല ഇത് അപ്പം നല്ല നല്ല വിഷ്വൽസ് കാണും, നല്ല ക്ലിയർ ആയിട്ടുള്ള അടിപൊളി വിഷ്വൽസ്, അതുപോലെ വൈഡ് ആംഗിളിൽ ഒരു വീഡിയോ പിടിക്കുന്നു. നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മനസ്സിൽ കണ്ടുകൊണ്ടൊക്കെയാണ് ഇത് മേടിച്ചത്, ഈ ക്യാമറ മേടിച്ചത്. പക്ഷേ അന്ന് നമ്മൾ മെയിനായിട്ട് അഭിപ്രായം ചോദിച്ച എല്ലാ ആളുകളും നമ്മളോട് സ്റ്റിൽ ക്യാമറ ക്യാനോൺ എന്ന് പറഞ്ഞ് നമ്മൾ ക്യാനോന്റെ ക്യാമറ മേടിക്കുകയാണ്. പിന്നെ പലരും നമ്മളൊന്ന് വ്ളോഗ് ചെയ്യുന്നില്ല. മെയിനായിട്ട് നമ്മൾ ഇൻഡോർ വീഡിയോയും റെസിപ്പി വീഡിയോയും മാത്രം ചെയ്തുകൊണ്ട് നമുക്ക് ഇതിന്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് അറിയില്ല. വ്ളോഗ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷമാണ് നമുക്ക് ഒരു ക്യാമറ ഇതെല്ലാം നമുക്ക് ചേർന്ന ഒരു ക്യാമറ എന്ന് മനസ്സിലായത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് സംഭവം വ്ളോഗ് ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഇതിന് വെയിറ്റ് അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. കയ്യിൽ ബാലൻസ് ചെയ്ത് പിടിക്കാനായിട്ട് പറ്റില്ല. കഴിഞ്ഞ ദിവസം തന്നെയാണ് ഞങ്ങൾ പുറത്തു പോയപ്പോൾ ഞാനിത് പിടിച്ചിട്ട് എനിക്ക് ശരിക്കും പറഞ്ഞെങ്കിൽ വെയിറ്റ് കൂടുതലായിട്ടല്ലോ ചേട്ടാ. ആ വ്ളോഗ് ചെയ്യാൻ മീൻസ് ഇപ്പൊ ഇവിടെ സംസാരിക്കുമ്പോൾ ഞാൻ പിടിക്കുകയാണ്, ഞാൻ ഷൂട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിടിച്ചോണ്ടിരിക്കാം. അതല്ലാതെ ഫ്രണ്ടിൽ പിടിച്ചത് നമ്മള് സെൽഫി പിടിക്കുന്ന പോലെ പിടിക്കാൻ പറ്റത്തില്ല. അതുപോലെ എനിക്ക് ഒട്ടും ഹാൻഡിൽ ചെയ്യാൻ പറ്റത്തില്ല. എനിക്ക് പൊടിക്കുഞ്ഞിനെ ശ്രദ്ധിക്കാൻ, എനിക്ക് ഞാൻ കൈ പിടിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇതിന്റെ വെയിറ്റ് കാരണം ശരിക്കും ഒന്ന് പിടിക്കാൻ പോലും പറ്റുന്നില്ലായിരുന്നു. പിന്നെ ഇതിന് ഒത്തിരി ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു. നമുക്ക് വൈഡ് ആംഗിളോ അങ്ങനെയുള്ള പിന്നെ ഒരുപാട് സൂമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ല ഈ ക്യാമറയ്ക്ക്. സാധാരണ സിമ്പിൾ ആയിട്ട് മീൻസ് ബിഗിനേഴ്സിനുള്ള ഒരു ക്യാമറ എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്താണ് ഞാൻ ഈ ക്യാമറ മേടിക്കാൻ നേരത്തെ യൂട്യൂബിൽ നോക്കിയത്. പിന്നെ നമ്മുടെ കൂട്ടുകാരായിട്ടുള്ള ഫോട്ടോഗ്രാഫേഴ്സിനോടൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവരും എല്ലാവരും സ്റ്റിൽ ഫോട്ടോഗ്രാഫി ചെയ്യുന്ന ആളുകളായിട്ട് അവർ സജസ്റ്റ് ചെയ്ത് ഇങ്ങനെയാണ്. അല്ല, അവർക്ക് അപ്പൊ അന്നേരം അവർ ഓർത്ത് നമ്മൾ കുക്കിംഗ് വ്ളോഗ്സ് ആണ് ചെയ്യുന്നത്. അതിന് വേണ്ടിട്ട് ബെറ്റർ ആട്ടോ ഇൻഡോർ വീഡിയോ ചെയ്യാനായിട്ട്. നമ്മളിപ്പോ മേടിച്ച സാധനത്തിനേക്കാളും നല്ലത് ഇതാണെന്നാണ് എല്ലാവരും പറയുന്നത്. അതെ അതെ, വീടിനുള്ളിൽ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ മിക്കവാറും നമ്മൾ ഇത് തന്നെയായിരിക്കും ഇനി യൂസ് ചെയ്യുന്നത്. പക്ഷെ നമുക്ക് പുറത്തു പോയിട്ട് അപ്പം എല്ലാവരും വിചാരിക്കും ഫോൺ പോരായിരുന്നോ എന്ന്. പക്ഷെ നമ്മുടെ ഒരു ഫോണിന്റെ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഒരു കോൾ വന്നിട്ടുണ്ട്, പിന്നെ റെക്കോർഡ് ചെയ്യുന്നതിന് വോയിസ് ഇല്ല. കോൾ തന്നെയല്ല, നമുക്ക് ഒരുപാട് വീഡിയോയിൽ അങ്ങനെ പറ്റിയിട്ടുണ്ട്. നമ്മള് എന്താ പറയുക, റെക്കോർഡിംഗ് മൈക്ക് ഉണ്ടായിരുന്നു, മൈക്ക് കുത്തിയുന്ന അതിന്റെ പോർട്ടിന് എന്തോ പ്രശ്നമായിട്ടാണ് എന്താണ് ഒരുപാട് വീഡിയോയിൽ നമുക്ക് വോയിസ് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ഞാൻ ഒരുപാട് ഹോംവർക്ക് ചെയ്ത് ഞാൻ ഒരുപാട് നല്ല റെസിപ്പീസ് ഞാൻ പഠിച്ച് ഒരുപാട് ഹോംവർക്ക് ചെയ്ത റെസിപ്പീസ് പോലും അത് ഇടുന്ന നേരത്തെ എഡിറ്റ് ചെയ്യുമ്പോൾ എനിക്ക് സൗണ്ട് ഇല്ല എന്ന് ഭയങ്കര വിഷമമായിട്ടാണ് നമ്മൾ ഈ ക്യാമറനെ മേടിച്ചത്. അപ്പം ഇനി പുറത്തു പോയിട്ട് ഫോണിൽ ചെയ്തിട്ട് ഇത്രയും കഷ്ടപ്പെട്ട് നമ്മൾ പോയി ചെയ്തിട്ട് വന്നിട്ട് ലാസ്റ്റ് സൗണ്ട് കിട്ടിയില്ലെങ്കിൽ പ്രശ്നമാവുമല്ലോ. ഒരു മെസ്സേജ് വന്നാലോ ഒരു കോൾ വന്നാലോ നമുക്ക് ഫോണിന് സൗണ്ട് കിട്ടുന്നില്ലായിരുന്നു കേട്ടോ. അപ്പൊ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് നമ്മൾ അതെല്ലാം പരിഹരിച്ചുകൊണ്ട് അതുകൊണ്ട് തന്നെയല്ല നമ്മള് ലോങ് റണ്ണിലേക്കുള്ള ഒരു ഇതെന്നുള്ള രീതിയിൽ തന്നെയാണ് ഇത് മേടിക്കുന്നത്. ഇതൊരു ക്യാമറ ഇപ്പൊ ചെറിയൊരു ഇൻവെസ്റ്റ്മെന്റ് നമ്മൾ ചെയ്യണമെങ്കിൽ കുറെ നാളത്തേക്ക് നമുക്ക് യൂസ് ചെയ്യാം. അതെ, നമ്മളുടെ വീഡിയോസ് പ്രതീക്ഷിച്ച് നമ്മളുടെ കുഞ്ഞു ഫാമിലിയില് അല്ലെ കുറച്ച് പേർ കാത്തിരിപ്പുണ്ട്. അപ്പൊ നമ്മള് മാക്സിമം നല്ല വീഡിയോസുമായിട്ട് ഇനി വരാൻ വേണ്ടിയിട്ടാണ് നല്ല വീഡിയോസ് നല്ല വിഷ്വൽസ് ചെയ്യാൻ പ്രതീക്ഷയാണോ. ഇനിയിപ്പോ ഈ വീഡിയോ ആയിട്ട് അല്ല ഈ ക്യാമറയായിട്ട് പോയി നമ്മൾ പുതിയ വീഡിയോ ചെയ്തിട്ട് അതിന് വിഷ്വൽ കണ്ടു കഴിഞ്ഞാൽ അറിയാവുള്ളൂ. നമ്മൾ പഠിച്ചു വരാൻ കേട്ടോ, കാരണം നമ്മൾ ആദ്യമായിട്ട് വാങ്ങിച്ചേക്കുന്നതുകൊണ്ട് എങ്ങനെയല്ല. അപ്പൊ എന്തായാലും ഒരുപാട് നമ്മൾ പറഞ്ഞു എടുത്തില്ല. അപ്പൊ നമ്മുടെ ഗോപ്രോ ഹീറോ 9 ബ്ലാക്ക് അതിന്റെ അൺബോക്സിംഗ് ദിവ്യ നിർവഹിക്കാൻ പോവുകയാണ്. ഞാൻ ക്യാമറയ്ക്ക് പുറകിലേക്ക് എല്ലാം ദിവ്യയുടെ ഐശ്വര്യം. നല്ല ക്യാമറ ചോദിച്ചു പിടിച്ചു കാണിക്കുന്നുണ്ട്. ദിവ്യയുടെ ഐശ്വര്യം അല്ലേ? ആ ദിവ്യയുടെ ഐശ്വര്യം. അതെ, അപ്പൊ ഞാനാണ് ഓപ്പൺ ചെയ്യുന്നത് കേട്ടോ. ഐശ്വര്യയുടെ ആളുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ഇതാണ് വന്നേക്കുന്നത്. നമ്മുടെ ആമസോണിലാണ് ബുക്ക് ചെയ്ത്. എവിടെ ബുക്ക് ചെയ്തത്? ആമസോണിലാണ് ബുക്ക് ചെയ്തത്. ഇതിന്റെ വില കാര്യങ്ങളൊക്കെ ഞാൻ പറയാം, ഇത് അൺബോക്സ് ചെയ്തതിന് ശേഷം പറയാം. അതെ അതെ, അല്ല പറഞ്ഞാലും കാര്യമില്ല, കാരണം ഓരോ സമയത്ത് ഓരോ ആൾക്കാർ ബുക്ക് ചെയ്യുമ്പോൾ ഡിസ്കൗണ്ട് അല്ല, ജസ്റ്റ് ഒരു കമ്പാരിസൺ പറയാം. അതായത് ഞാൻ 2 സൈറ്റ് നോക്കിയായിരുന്നു, അതിന് ശേഷം എനിക്ക് ബെറ്റർ ആയിട്ട് തോന്നുന്നത് അതല്ല പിന്നീട് പറയാം. അപ്പൊ ഇത് ആദ്യം എടുക്കാം കേട്ടോ. അത് നമുക്ക് ഇത് ഓപ്പൺ ചെയ്ത് കാണാം, അതിന് ശേഷം ബാക്കി പറയാം. അപ്പൊ നമുക്കിനി ഇത് പൊട്ടിക്കാലോ ചേട്ടാ? യെസ്, നമ്മുടെ ക്യാമറ നമ്മൾ ഓപ്പൺ ചെയ്യാണ്. ക്യാമറ കവർ ഓപ്പൺ ചെയ്യാണ് ആദ്യം. ദൈവമേ, ഓ അടിപൊളിയായിട്ട് പാക്ക് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഉള്ളിലും കണ്ടോ ഇതൊക്കെ വെച്ചിട്ടാണ് പാക്ക് ചെയ്ത് വിട്ടേക്കുന്നത്. ഐശ്വര്യമായിട്ട് എടുക്കുക. ഇതാ നമ്മുടെ ഇന്നത്തെ സ്റ്റാർ, എന്നത്തെ സ്റ്റാർ ആകും പോകുന്ന ആളെത്തിയിട്ടുണ്ട്. നമ്മുടെ കണ്ടോ അടിപൊളി
ഗോപ്രോ ഹീറോ 9 ബ്ലാക്ക് ആണ് നമ്മൾ എടുത്തിരിക്കുന്നത് അല്ലേ? കണ്ടിട്ട് ഭയങ്കര കൊതിയാണ് ഇവയെ പൊടിക്കാൻ. അപ്പോൾ ഇത് നമുക്ക് നോക്കാം കേട്ടോ, ഓപ്പൺ ചെയ്ത് നോക്കാം. അത് അടിപൊളിയായിട്ടാണ് പാക്ക് ചെയ്തേക്കുന്നത് അല്ലേ? സൂപ്പർ പാക്കിംഗ്. ഇതിപ്പോ ലാസ്റ്റ് കാർത്തിക് സൂര്യ പൊട്ടിക്കുന്ന പോലെ ഞാൻ പൊട്ടിക്കണമെന്ന് എനിക്ക് തോന്നണം കേട്ടോ. മനുഷ്യൻ അത് കീറിയെടുക്കാനേ പറ്റുള്ളൂ, അത് കീറാനേ പറ്റത്തുള്ളൂ കേട്ടോ, വലിച്ചു കയറിക്കാൻ നടക്കുള്ളൂ എന്ന് തോന്നുന്നു. കാരണം സൂപ്പർ. അതെ, നമ്മളുടെ കുറേ നാളത്തെ ഒരു സ്വപ്നമാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഓപ്പൺ ചെയ്യട്ടെ? ഓപ്പൺ ചെയ്യും. ശരിക്കും നമുക്ക് ട്രാവൽ ചെയ്യുമ്പോഴാണ് കൊണ്ടുപോകാനും എളുപ്പം. അപ്പൊ നമ്മുടെ ഗോപ്രോ എത്തിക്കഴിഞ്ഞു അല്ലേ ചേട്ടാ? ഓപ്പൺ ആയപ്പോഴത്തേക്ക് ആള് ചേർന്ന് ഞാനിവിടെ വരാൻ കേട്ടോ. പണ്ടൊക്കെ മൊബൈലൊക്കെ മേടിച്ചിട്ട് നമ്മൾ തുറന്നു നോക്കുമ്പോൾ സ്മെല്ലില്ലേ? അടിപൊളിയാട്ടോ. എന്റെ അമ്മ കണ്ടു കഴിഞ്ഞാണ്ടല്ലോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വിനേഷേട്ടന് ഭയങ്കര ഡ്രീം ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ വിനേഷേട്ടന് ഇത് കിട്ടി കഴിയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. താഴെ കളയല്ലേ? ഇല്ല കേട്ടോ, നന്നായിട്ട് പാക്ക് ചെയ്തേക്കുന്നത്. അപ്പൊ ഇത്രയുള്ള സംഭവം ഞാൻ എന്താ പറയാ, ഇതിന്റെ വേറെ ഒരു പാക്കേജും ഉണ്ടായിരുന്നു, ഹോളിഡേ പാക്കേജ് എന്ന് പറഞ്ഞ് വേറെ സംഭവം ഉണ്ടായിരുന്നു. അത് ഞാൻ നോക്കി കഴിഞ്ഞപ്പോൾ ഒരു 10,000-9,000 രൂപ അതിൽ കൂടുതൽ വന്നു. അതുകൊണ്ടാണ് നമ്മൾ ഇത് ബുക്ക് ചെയ്തത്. അപ്പൊ ഇനി ഓരോരോ കാര്യങ്ങളായിട്ട് വിനേഷേട്ടൻ പരിചയപ്പെടുത്തുന്നതായിരിക്കും പറഞ്ഞു കൊണ്ടിട്ടാ. അപ്പം എനിക്കിതിനകത്ത് അതിന് മാത്രം എക്സ്പ്ലെയിൻ ചെയ്യാനൊന്നും അറിയില്ല, ചെറിയൊരു സംഭവമാണ്. അത് നിങ്ങൾക്ക് എനിക്കറിയാവുന്നവരെയും പറഞ്ഞുതരാം കേട്ടോ. അപ്പം ഇതിന് കൂടെ വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനൊരു ക്ലിപ്പ്, ഈ ഒരു സംഭവം. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് നമ്മൾ ക്യാമറ ഒട്ടിക്കണം അല്ലേ? ക്യാമറ സ്റ്റിക്ക് ചെയ്തതിന് ശേഷം എവിടെയെങ്കിലും ഇപ്പം നമ്മൾ ഏതെങ്കിലും പ്രതലത്തിൽ സംഭവം സ്റ്റിക്ക് ചെയ്ത് വെക്കുകയാണ്. സപ്പോസ് ഇപ്പം ബൈക്കിലോ അല്ലെങ്കിൽ നമ്മൾ 2 വീലറിന് പോകുമ്പോഴോ കാറിന് പോകുമ്പോഴോ എവിടെയാണെങ്കിലും അവൻ്റെ ഗ്ലാസ്സിലോ വല്ലതും ഇത് സ്റ്റിക്ക് ചെയ്ത് വെക്കുന്ന സാധനമാണിത്. എന്നിട്ട് ആ സ്റ്റിക്കറിൻ്റെ കൂട്ടത്തിലേക്ക് ഇതുണ്ട്. ഇങ്ങനെ വേറെ ക്ലിപ്പും കൂടെ വരുന്നുണ്ട് ഇതിൻ്റെ അത്. അപ്പോൾ ഈ ക്ലിപ്പ് നമ്മൾ ഇതിനുള്ളിൽ വെച്ചിട്ട് ഈ ഒരു സംഭവം കൂടെ ഉണ്ട്. അപ്പം ക്യാമറ ഇതിനുള്ളിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്ന ഒരു സ്ക്രൂവും ഒരു ചെറിയ ക്ലിപ്പും, ഇത്രയാണ് ഇത്. ഇനി ഇതിനൂടെ വരുന്ന ഒരു ബാറ്ററിയാണ്, ഗോപ്രോയുടെ ഒരു ചെറിയ ബാറ്ററി, ഒരു C ടൈപ്പ് കേബിള്. ഇത് നമുക്ക് ബാറ്ററി ക്യാമറ ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇനി നമ്മുടെ മെയിനായിട്ടുള്ള സംഭവത്തിന് ഇങ്ങോട്ട് പൊക്കിയെടുക്കുക. എടുത്ത് ഇത്ര ഉള്ളു നമ്മുടെ ഗോപ്രോ 9 എന്ന് പറയുന്നത്. ഇതാണ് ഇപ്പം ഗോപ്രോയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വേർഷൻ ഇതാണെന്ന് തോന്നുന്നു. ഗോപ്രോ 10 എന്ന് അടിച്ചു കഴിഞ്ഞാൽ ആ സംഭവം ലോഞ്ച് ചെയ്തിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ കുറേ റിവ്യൂ കാര്യങ്ങളെല്ലാം നോക്കിയിട്ടാണ് നമ്മളിത് ബുക്ക് ചെയ്തത്. നമ്മുടെ ഗോപ്രോ 9 ബ്ലാക്ക്. ഇതിൻ്റെ മെയിനുള്ള ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഇതിൻ്റെ പുറകിലുള്ള വേർഷൻസായിട്ട് വെച്ച് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ എല്ലാത്തിനെയും ഇതിനു മുമ്പ് വന്നങ്ങനെ എല്ലാത്തിനെയും ബാക്കിൽ ഒരു സൈഡിൽ മാത്രമേ LCD സ്ക്രീനുള്ളായിരുന്നുള്ളൂ. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ സെൽഫി എടുക്കുകയാണെങ്കിൽ പോലും, അതായത് ഫ്രണ്ടിൽ പിടിച്ച് നമ്മൾ ഇങ്ങനെ പിടിച്ചിട്ട് വ്ളോഗ് ചെയ്യുകയാണ്. അപ്പം നമുക്കിതിൻ്റെ ഫ്രണ്ടിൽ അവരിപ്പോൾ പുതിയൊരു ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ സ്ക്രീന് ഇത് നമുക്ക് റീപ്ലേസ് ചെയ്യാവുന്ന സ്ക്രീനാണ്. ഏതെങ്കിലും രീതിയിൽ ഈ ക്യാമറയുടെ ലെൻസ് എന്തെങ്കിലും പ്രശ്നം വന്ന് ഇപ്പോൾ നല്ല പൊട്ടിപ്പോവോ പോറോ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ, പണ്ടത്തെ ഇതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിവൈസ് ഫുള്ളായിട്ട് മാറ്റണമായിരുന്നു. ഇതിപ്പോൾ നമുക്ക് ഇത്രയും ഇത് മാത്രം മാറ്റി വെച്ചാൽ മതി. അങ്ങനെ എന്തൊക്കെ കുറെ പുതിയ ഫീച്ചേഴ്സ് എല്ലാം ചേർത്തിട്ടുള്ളതാണ് ഗോപ്രോ 9. ഇതിന്റെ റിവ്യൂ കാര്യങ്ങൾ നമ്മൾ പിന്നീട് ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂ എന്ന് പറഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന പോലെ നമ്മൾ പുതുതായിട്ട് പുറത്ത് പോയിട്ട് ഇതിന്റെ വിഷ്വൽസ് എടുത്തതിന് ശേഷം കേട്ടോ. ഇതിന്റെ കൂടെ നമുക്ക് എക്സ്ട്രാ കിട്ടിയിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 2-3 ബുക്ക്ലെറ്റുകളാണ്. ഇത് ഹൗ ടു യൂസ് എന്നുള്ളതിൻ്റെ ഒരു ബുക്ക്ലെറ്റ്, അതിന്റെ മാനുഫാക്ചറിങ് അങ്ങനെയുള്ള കാര്യങ്ങൾ, അതുപോലെ ഇതെങ്ങനെയാണ് ക്യാമറയ്ക്കകത്ത് ബാറ്ററി ഇടുന്നത് അങ്ങനെയൊക്കെയുള്ള ഇത് അതുപോലെ വേറൊരു ചെറിയ ബ്രോഷർ. ഇത്രയും സംഭവങ്ങൾ ഇതിനകത്ത് വന്നിട്ടുള്ളൂ. ഇതേ അപ്പോൾ ക്യാമറ നമ്മൾ എന്താ പറയുക എടുത്ത് ഓൺ ആക്കിയിട്ട് അതിൻ്റെ ബാറ്ററി ഇതിൻ്റെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. ബാറ്ററി നമ്മൾ ഇതിനുള്ളിൽ ഇട്ടു കേട്ടോ. അപ്പോൾ ഇതിനകത്ത് അങ്ങനെ ഓരോ സെറ്റപ്പും കാര്യങ്ങളെല്ലാം ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചൊന്നും ഡീറ്റെയിൽ ആയിട്ട് പറയാൻ നമുക്ക് അതിൻ്റെ ഒരു നോളജ് ഇല്ലാത്തതിൻ്റെ പേരിലാണ് നമ്മളത് ഇതായിട്ട് പറയാത്ത കേട്ടോ. ഇപ്പോൾ നമ്മൾ ചെയ്തേക്കണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബാറ്ററി എടുത്ത് ഇതിനുള്ളിൽ ഇട്ടു. അപ്പോൾ കുറേ സെറ്റപ്പും കാര്യങ്ങളെല്ലാം ഇതിൻ്റെ അകത്ത് ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മൾ ലാംഗ്വേജ് സെലക്ട് ചെയ്യണം, അതുപോലെ ഡേറ്റ്, ഈ കാര്യങ്ങളെല്ലാം സെലക്ട് ചെയ്ത് കൊടുക്കണം. പിന്നെ ഇതിൻ്റെ കൂടുതൽ അവർ എന്താ പറയുക, നമ്മളിങ്ങനെ ഇനിഷ്യൽ സെറ്റപ്പ് ചെയ്യുന്ന കൂടുതൽ തന്നെ അവർ ഗോപ്രോ ആപ്പ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അപ്പം അത് നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ക്യാമറ ഫോണും കൂടെ കൂട്ടിയിട്ട് നമുക്ക് കണക്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ ഓരോ കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽ നമുക്ക് കുറച്ച് നമ്മൾ ഇതിനകത്ത് എക്സ്പെർട്ട് ആയതിനു ശേഷം ഡീറ്റെയിൽ ആയിട്ട് വേറെ വീഡിയോ ചെയ്യാം. അപ്പം നമ്മളിപ്പോൾ ഇത്രേ പറയുന്നുള്ളൂ. പിന്നെ ഇതിന്റെ കൂടുതൽ നമ്മൾ വേറെ ഇതിന്റെ ഒരു ട്രൈപോഡ് കൂടി ബുക്ക് ചെയ്തിട്ടുണ്ട്. അതും കൂടി ചാർജർ ഇപ്പൊ ഇതിന് കൂടുതൽ നമ്മൾ മറ്റേ സാധാരണ ഇതല്ലേ മേടിച്ചിട്ടുള്ളൂ, ഗോപ്രോയുടെ ചാർജർ ഇല്ലല്ലോ. ചാർജർ ഞാൻ സെപ്പറേറ്റ് വാങ്ങിയിട്ടില്ല. ഇതിന്റെ കൂടുതൽ ഇപ്പം നമുക്ക് ഒരു ബാറ്ററി വരുന്നുള്ളൂ. അപ്പോൾ ആ ബാറ്ററി ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിന്റെ കൂടെ ഒരു C ടൈപ്പ് കേബിൾ വരുന്നുണ്ട്. ആ കേബിൾ വെച്ച് ചാർജ് ചെയ്യാന്ന് ഓർത്തിട്ട് ഞാൻ വേറെ സെപ്പറേറ്റ് ചാർജർ വാങ്ങിയിട്ടില്ല. അപ്പം
ഇതിൻ്റെ ബാറ്ററി ബാക്കപ്പും കാര്യങ്ങളും എങ്ങനെ ഉണ്ടെന്നുള്ളത് നോക്കിയിട്ട് വേറെ എക്സ്ട്രാ ബാറ്ററി മേടിക്കാമെന്ന് ഓർത്തിട്ടാണ് അതിൻ്റെ കൂടുതൽ തന്നെ മേടിക്കാത്തത്. അപ്പം ഓരോന്നോരോന്ന് പതിയെ വാങ്ങാം. ഇപ്പോൾ ക്യാമറ വന്നു, പിന്നെ ക്യാമറ കൂടുതൽ നമുക്ക് ഹാൻഡിൽ ചെയ്യാനായിട്ട് ഏറ്റവും അത്യാവശ്യം വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ട്രൈപോഡാണ്. അപ്പം ആ ഒരു ട്രൈപോഡും ഈ ക്യാമറയും മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ക്യാമറയുടെ കൂടുതൽ നമുക്ക് എന്താ പറയുക, ക്യാമറ യൂസ് ചെയ്യാനായിട്ട് നമുക്ക് എപ്പോഴും കൈ പിടിച്ച് യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ നമ്മൾ അതിൻ്റെ കൂടുതൽ ജസ്റ്റ് ഒരു ട്രൈപോഡ് കാണിച്ചത് ഇതിന് കൂടുതൽ നമ്മൾ സജസ്റ്റ് ചെയ്ത് വന്നൊരു ട്രൈപോഡാണ്. അപ്പോൾ ഒരു ട്രൈപോഡും കൂടി നമ്മൾ മേടിച്ചിട്ടുണ്ട്. ചെറുതായിട്ട് സാധാരണ എല്ലാവരും യൂസ് ചെയ്യുന്ന പോലെ. ഇത് ക്യാമറ കൂടുതലല്ല കേട്ടോ, ഇത് നമ്മൾ വേറെ 699 സംതിങ് ആണെന്ന് എനിക്ക് തോന്നുന്നത്, അതിൽ മേടിച്ചാണ്. ഒരു ചെറിയ ട്രൈപോഡ് സാധാരണ രീതിയിലുള്ള എല്ലാവരും തന്നെ യൂസ് ചെയ്യുന്നത് ഇതാണ് യൂസ് ചെയ്യുന്നത് കാണാറുള്ളത്, സാധാരണ ട്രൈപോഡും ഈ ഒരു ക്യാമറ. അപ്പൊ ഇനി നമ്മള് എന്താ പറയാ ഇതിനകത്ത് അല്ലെ വീഡിയോസ് എടുത്ത് നമ്മൾ ഉടനെ തന്നെ വരുന്നതായിരിക്കും അല്ലെ. ഇതിന് ബാക്കി കാര്യങ്ങൾ നമുക്ക് ഒരുപാട് പഠിക്കാനുണ്ട്. ഇത് എങ്ങനെയാണ് ചാർജ് ചെയ്യണമെന്നുള്ളത് മുഴുവൻ പഠിച്ചെങ്കിൽ ഇതിപ്പോ ഏകദേശം സെറ്റിംഗ്സ് ഒക്കെ ഓക്കെ ആക്കാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നു, നമുക്ക് അറിയില്ല. അതുകൊണ്ട് അല്ലേ യൂട്യൂബിലൊക്കെ നോക്കി വേണം നമുക്ക് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിപ്പോ നമ്മൾ വീഡിയോ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു സന്തോഷം നിങ്ങളും കൂടെ ആയിട്ടൊന്ന് പങ്കുവെക്കാലോ എന്നോർത്താൻ നമ്മൾ ചെയ്താണ്. അല്ലാതെ നമുക്ക് ഇതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് റിവ്യൂ അൺബോക്സിംഗ് വീഡിയോ അങ്ങനെ ചെയ്യാൻ അറിയാനായിട്ട് ചെയ്തതൊന്നല്ല കേട്ടോ. ജസ്റ്റ് നമ്മൾ പുതിയൊരു ഗാഡ്ജറ്റ് മേടിച്ചു, അപ്പൊ അത് നമ്മുടെ ഫാമിലിയെ കൂടി ഒന്ന് ഷെയർ ചെയ്യുക. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒക്കെ പറയാ, യൂസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ അത് പറയാ, ഇതിന്റെ യൂസേജും കാര്യങ്ങളും അറിയാവുന്നവരുണ്ടെങ്കിൽ അതൊന്ന് പറഞ്ഞു കേട്ടോ. അതെ നിങ്ങൾ കമന്റ് ചെയ്യാ എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും ചേട്ടാ എല്ലാരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നാളെ മുതൽ നമ്മുടെ പുതിയ ഗോപ്രോയിൽ നിന്നുള്ള വിഷ്വൽ ഗോപ്രോ ഇപ്പൊ ഇൻഡോർ ആണെങ്കിൽ പറ്റത്തില്ല, ഔട്ട്ഡോർ വീഡിയോസ് ആണ് നമ്മൾ പിടിച്ചു നോക്കാം. ഇതിൽ കിട്ടുന്ന അത്ര ക്ലാരിറ്റിയിൽ എന്താ പറയാ ചെറിയ ലൈറ്റ് കിട്ടില്ല എന്ന് തോന്നുന്നു, എന്നാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതെ അപ്പൊ അടിപൊളി വീഡിയോസ് ആയിട്ട് ഞങ്ങൾ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ, താങ്ക് യു.